ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ട്രാവലിംഗ് വ്ളോഗ് അതിരപ്പള്ളി വാട്ടർഫോൾസ് കാണാൻ പോവാണ്. അപ്പോൾ ചെറിയ ട്രിപ്പാണ്. അപ്പോൾ കസിൻസ് കുറച്ച് പേരുണ്ട്, ഒരു 10-20 പേരൊക്കെ ഉണ്ടാവും. നമ്മൾ കസിൻസ് എല്ലാവരും കൂടെ അധികം പേരൊന്നുമില്ല, ഒരു 10-20 പേരൊക്കെ ഉള്ളൂ. അപ്പോൾ ട്രാവലറിലാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, കുറച്ച് കസിൻസ് കൂടെ വരാനുണ്ട്. അവരും കൂടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പോകും. അപ്പോൾ ഇപ്പം മഴ സമയമായതുകൊണ്ട് അവിടെ നല്ല വാട്ടർഫോൾസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ കുറേ വിഷ്വൽസ് കാണിച്ചു തരാം. ഞങ്ങളെ പിള്ളേര് നിന്നെ കരി 10 ഇരട്ടിയുണ്ട്. ഞങ്ങളെ പിള്ളേർക്ക് ഇൻകാമെന്ന് കേട്ടതുണ്ട്. ഞങ്ങളെ പിള്ളേര് നിന്നെ കരി 10 ഇരട്ടിയുണ്ട്. ഞങ്ങളെ പിള്ളേർക്ക് ഇൻകാമെന്ന് കേട്ടതുണ്ട്. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, കേറി അങ്ങ് കുടിക്കളയും. ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യും, കേറി അങ്ങ്. ഞങ്ങളെ പിള്ളേര് നിന്നെ കരി 10 ഇരട്ടിയുണ്ട്. ഞങ്ങളെ പിള്ളേർക്ക് ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി റൂട്ടിലേക്ക് തിരിഞ്ഞപ്പോഴാണ് എൻ്റെ ആൻറ്റിയുടെ മോനെ വൊമിറ്റിങ് വന്നത്. അപ്പം ഞങ്ങൾ വണ്ടി സൈഡാക്കി. കുറച്ചും കൂടി ഉണ്ട് ദൂരം.
ആകെ സീനാണ്. ഞങ്ങളിപ്പോൾ അതിലിപ്പോൾ നമ്മൾ വാഴച്ചാലെത്തി. അപ്പോൾ ചെറുതായിട്ട് മഴ തൂളുണ്ട്. കൂടണമെന്ന് അറിയില്ല. സീൻ. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ നടക്കുകയാണ് അങ്ങോട്ട് ഉള്ളിലേക്ക്.
അങ്ങനെ ഞങ്ങൾ വാഴച്ചാലിൽ നിന്ന് തിരിച്ച് ഇങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ചാർപ്പ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഇറങ്ങി. വീഡിയോയിൽ കാണുന്ന പോലെ നല്ല നേരിട്ട് കാണുന്നതാണ് ഭംഗി. തിരിച്ച് ഞങ്ങൾ അതിരപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ വരുന്നത് എബിയാൻ്റെ കുഞ്ഞച്ചനും കുഞ്ഞാറ്റയാണ്. അപ്പോൾ അവർ ബൈക്കിലാണ്, അവർ 3 പേരും. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളി എത്തി. ഇനി ഒരുപാട് നടക്കണം ഗായ്സ്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് സുഖമായി. കുഞ്ഞച്ചൻ്റെ മേത്ത് തോളത്ത് കയറിയിരിക്കുക. അവൾക്ക് നടക്കണ്ടായിനി. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. അങ്ങനെ ഞങ്ങൾ അതിസാഹസികമായി താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴോട്ട് ഇറങ്ങിയാലേ അവിടെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നേരിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ടിയാലും ഞങ്ങളെല്ലാവരും താഴോട്ട് ഇറങ്ങുകയാണ്. എന്റെ ഫോണിൽ ക്ലിയർ ഉണ്ടാവില്ലേ ചേച്ചി ഫോട്ടോയ്ക്ക്? ഇപ്പം ഞങ്ങൾ വിചാരിക്കും നല്ല മഴ പെയ്യാന്ന്. പക്ഷെ മഴയല്ല ഗൈസ്. നല്ല പോലെ വാട്ടർഫോൾസ് ഉണ്ടായിരുന്നു. അത് കാരണം അതിൻ്റെ എഫക്റ്റ് കാരണം എല്ലാവരും അവിടുത്തെ നനയായിരുന്നു. എല്ലാവരും കൊടയൊക്കെ പിടിച്ച് നിൽക്കണ്ടായിരുന്നു ചിലവർ. അങ്ങനെ ഞങ്ങൾ അതിരപ്പള്ളിയിൽ നിന്ന് തിരിച്ചു. ഇനി ഞങ്ങൾ തുമ്പൂർമൊഴി പോവാണ് ഗായ്സ്. ഇപ്പം സമയം ഏകദേശം 2:30 കഴിഞ്ഞു. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു തുമ്പൂർമൊഴി ആ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ ഫുഡ് കഴിക്കാമെന്ന്. ഫുഡ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് തുമ്പൂർമൊഴി ഡാം കാണാൻ പോവാണ്. പിന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അവിടെ പാർക്ക് ഉണ്ട്, പിന്നെ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്.
എറണാകുളം ജില്ലയും കൂടെ ബന്ധിപ്പിക്കുന്നതാണ് ഈ ബ്രിഡ്ജ്. നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഇതിലൂടെ നടക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിൽ എത്തുമ്പോൾ നന്നായിട്ട് ആടി തുടങ്ങും. അപ്പോൾ ഏകദേശം 5 മണിയോട് കൂടെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു ഗായ്സ്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ദിവസത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.